താങ്ങാൻ നിന്റെ ഇച്ഛാന്റെ കൈകളുള്ളപ്പോൾ നീ എങ്ങനെയാടി പെണ്ണായി ചാവുന്നത്? അങ്ങനെ ഒന്നിനും നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ലടി. മുഖത്തേക്ക് വീണ അവളുടെ മുടികൾ ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞു. ആഹാ, കൊള്ളാലോ സാഹിത്യം. തൽക്കാലം മോനി പിടിവിട്. വെള്ളത്തിൽ കിടന്ന് സാഹിത്യം വിളിക്കണ്ട. വാ, നമുക്ക് അരി കയറിയിട്ട് പറയാം. അവൾ അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അവൾ വിടുവിക്കാൻ ശ്രമിക്കും തോറും അവന്റെ വിരലുകൾ അവളുടെ അരയിൽ മുറുകി. അവ സാരി തലപ്പും കടന്ന് അവിടെ നഗ്നമായ വയറിൽ പതിഞ്ഞു. വെള്ളത്തിന്റെ തണുപ്പിനും അവന്റെ കൈകളുടെ ചൂടറിഞ്ഞുന്ന പോൽ അവൾ വെട്ടി വിറച്ചു. ഇച്ചായ, അവൾ പതിരിക്കൊണ്ട് വിളിച്ചു. അവൻ അവളുടെ ചുണ്ടിന് തൊട്ടരികായി വന്ന് പറഞ്ഞു. വെറും ഒരു മുടിനാരിഴ വ്യത്യാസത്തിൽ ആ അധരങ്ങൾ നിന്നു. അവൾക്ക് ശ്വാസം വിളങ്ങുന്ന പോലെ തോന്നി. കഷ്ടപ്പെട്ട് അവൾ ഉമിനീരിറക്കി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. വെള്ളത്തിൽ ഒരുപാട് നേരം കിടന്നുകൊണ്ട് അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. പക്ഷേ ആ ചുവപ്പിലും മുന്നിട്ട് നിന്ന് അവളോടുള്ള പ്രണയച്ചുവപ്പായിരുന്നു. ആ ചുവപ്പിൽ അവൾ ഉരുകിയിരിക്കുന്ന പോലെ തോന്നി. വേദു, അവളുടെ അധരങ്ങളുടെ തൊട്ടരികിലായി നിന്ന് അവൻ വിളിച്ചു. അവൻ തീർത്ത മായാലോകത്തുനിന്ന് പുറത്തേക്ക് വരാൻ താല്പര്യമില്ലാത്ത പോലെ അവൾ മൂളി. നീ എനിക്കൊരു ലഹരിയാണ് പെണ്ണെ, മത്ത് പിടിപ്പിക്കുന്ന ലഹരി. ദേ, ഇത്രയും അരികൾ നിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ നിന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്നിൽ ഉടലെടുക്കുന്ന വികാരങ്ങൾ അടക്കി നിർത്താൻ എനിക്ക് കഴിയാതെ വരുന്നു വേദു. ആ നിമിഷങ്ങളിൽ പലപ്പോഴും നിന്നോടുള്ള എൻ്റെ അടങ്ങാത്ത ആഗ്രഹം അറിയിക്കാൻ കേവലം ഒരു ചുംബനത്തിന് കഴിയാതെ വരുന്നു. നിന്നിലേക്ക് മാത്രം അലിഞ്ഞു ചേരാൻ പലപ്പോഴും എൻ്റെ മനസ്സും ശരീരവും ആഗ്രഹിക്കുന്നു. അവൻ തളർച്ചയോടെ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചെന്ന് കിതച്ചു. അവന്റെ വാക്കുകൾ തീർത്ത ആവേശത്തിൽ അവൾ അവന്റെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. ഒരു നിമിഷം ഞെട്ടിയെങ്കിലും ഡെന്നിയും ആ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നു. അവൾ അവന്റെ കീഴ്ച്ചുണ്ടും മേൽച്ചുണ്ടും മാറി മാറി ചുംബിച്ചു. അവൻ എതിർക്കാതെ അവൾക്ക് വിധേയനായി നിന്നുകൊടുത്തു. അവളിൽ അവനൊരു ആവേശമായി മാറുകയായിരുന്നു ആ നിമിഷങ്ങളിൽ. ശ്വാസം നിൽക്കുമെന്ന് തോന്നിയപ്പോഴും അവൾ അവനിൽ നിന്ന് വിട്ടുമാറാൻ മടിച്ചു. ഒടുവിൽ ഇനിയും വിട്ടുമാറിയില്ലെങ്കിൽ തളർന്നുപോയെന്ന് തോന്നിയതും അവനോടുള്ള അടങ്ങാത്ത ആഗ്രഹം അവന്റെ ആദരങ്ങളിൽ തന്റെ ദന്തങ്ങളാൽ ക്ഷതമേൽപ്പിച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞു തീർത്തത്. കിതച്ചുകൊണ്ട് കണ്ണടച്ചു നിൽക്കുന്ന ലച്ചുവിനെ കണ്ടതും അവനിലുള്ള സകല നിയന്ത്രണവും നഷ്ടമായിരുന്നു. അവൻ അവിടെ മാറിൽ നിന്നും സാരി തലപ്പ് വലിച്ചു മാറ്റി. കൈകൾ കൊണ്ട് മാറുമറയ്ക്കാൻ പോലും ശ്രമിക്കാതെ അവൾ അവന്റെ കണ്ണുകളിൽ കുരുങ്ങിക്കിടന്നു. ആ കണ്ണുകളുടെ ആഴങ്ങളിൽ സ്വയം നഷ്ടപ്പെട്ടതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൊഴുത്തി അവിടെ തന്റെ പല്ലുകൾ ആഴ്ത്തി. അവളിൽ നിന്നൊരു ഏങ്ങൽ ഉയർന്നു. അതവനിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വികാരങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു. അവന്റെ മുഖം അവളുടെ കഴുത്തിൽ അലഞ്ഞു നടന്നു. താടിരോമങ്ങൾ അവളിൽ ഇക്കിളി കൂട്ടി. കഴുത്തിൽ നിന്ന് അവ മാറിലേക്ക് നീങ്ങിയതും തടയാൻ അവൾ ഒരു വ്യഥാശ്രമം നടത്തി. പക്ഷെ അവനെ തടയാനുള്ള ശക്തി അവളിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ തളർച്ചയറിഞ്ഞതും അവന്റെ കൈകൾ അവളെ താങ്ങി. അവന്റെ അധരങ്ങൾ അവിടെ മാറിൽ അമർന്നും നിലത്ത് നിന്ന് പൊങ്ങി അവൾ വെള്ളത്തിൽ ഒഴുകി നടന്നു. അവളെ തന്റെ കൈകളിൽ കോരിയെടുത്ത് ആ അണിവയറിൽ അവൻ മുഖമമർത്തി. അവളുടെ വിരലുകൾ അവന്റെ മുടിഴകളിൽ കോർത്തു വലിച്ചു. വേദു, കിതച്ചുകൊണ്ടാവും വിളിച്ചു. ഭൂമി പിളർക്കുമാറൊരു മിന്നൽ തെളിഞ്ഞപ്പോൾ അവളുടെ ശരീരം അവനോട് കൂടുതൽ അടുത്തു. മഴത്തുള്ളികൾ കുളത്തിലെ വെള്ളത്തോടൊപ്പം ലയിച്ചപ്പോൾ ഒരു വശ്യമായ ചിരിയോടെ അവൾ പടവുകളിലേക്ക് കയറി. നനഞ്ഞു കുതിർന്ന മുടിയഴകൾ പുറകിലേക്ക് മാടിയൊതുക്കി അവനും അവൾക്ക് പുറകെ കയറി. അവന്റെ നെഞ്ചിലെ രോമക്കാടുകൾ നനച്ചുകൊണ്ട് വെള്ളത്തുള്ളികൾ ഒഴുകിയിറങ്ങി. താടിയിലെ വെള്ളത്തുള്ളികൾ കൈകളാൽ തുടച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. അവൾ കണ്ണുകൾ ഉരുക്കി അടച്ചുകൊണ്ട് തല വെട്ടിച്ചു. അവൻ അവളിലേക്ക് ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവൾ പുറകിലേക്ക് നീങ്ങി. ഒടുക്കൻ ചുമലിൽ തട്ടി നിന്ന് ആ ചൂടുകൾ നിലച്ചപ്പോൾ കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കി. നനഞ്ഞ മീശ പിരിച്ച് തന്നിലേക്ക് നടന്നെടുക്കുന്ന അവനെ അവൾ വിരലോടെ നോക്കി. അവന്റെ കൈവലയത്തിനുള്ളിൽ കുറുകിക്കൊണ്ട് നിൽക്കുമ്പോൾ അവളിൽ നാണം പൊതിഞ്ഞു.